ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ ചർച്ചയിൽ പങ്കുചേരുവാനായിട്ട് പാസ്റ്റർ ബിനോയ് ചാക്കോ, പാസ്റ്റർ രാജു ജോസഫ് അവർ നമ്മുടെ മധ്യയിൽ കടന്നു വന്നിട്ടുണ്ട്. ഈ പ്രിയമുള്ളവരെ നമുക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം സാർ. നമസ്കാരം. ദൗത്യം ശക്തന്മാരിലേക്ക് എന്നുള്ളതാണ്. ശക്തന്മാരിലേക്കും നമുക്ക് ദൗത്യമുണ്ട് എന്ന് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നു. ആ പ്രത്യേകിച്ച് ദാനിയേൽ പ്രവചനം 4-ാം അധ്യായത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ഈ ശക്തനിലേക്ക്, അവിടെ ഉണ്ടായിരുന്ന ഒരു വലിയൊരു ശക്തനിലേക്ക് എങ്ങനെയാണ് ഈ ദൗത്യം കടന്നു ചെന്നത്, ആ ദൗത്യത്തെക്കുറിച്ചൊന്ന് പറയാൻ പറ്റുമോ? വളരെ പ്രശസ്തമായൊരു ചിന്തയാണ്. സുവിശേഷം അല്ലെങ്കിൽ ദൗത്യം സാധാരണക്കാരിലേക്ക് ആണ് ഉണ്ടായിരുന്നത് എന്ന നിലകളിലാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചിന്തിച്ചിരുന്നത്. എന്നാൽ ശക്തന്മാരായ വ്യക്തികളിലേക്കും ഈ ദൗത്യം കടന്നു ചെല്ലുന്നു എന്നുള്ളത് ദൈവത്തിന് മുഖപക്ഷമില്ല എന്നുള്ളതാണ്. കാരണം ദൈവം ചെറിയവനെന്നോ വലിയവനെന്നോ വ്യത്യാസമില്ലാതെ ദൈവത്തിൻ്റെ രക്ഷാ പദ്ധതിയിൽ സകല മനുഷ്യരെയും എത്തിക്കുക എന്നുള്ള ഒരു വലിയ പരിശ്രമമാണ്, ഒരു വലിയ ദൗത്യമാണ് ദൈവം നമ്മെ ഭരമേൽപ്പിച്ചിരിക്കുന്നത്. ദാനിയേൽ പ്രവചനം 1-ാം അധ്യായത്തിൽ 2-ാം അധ്യായം 3-ാം അധ്യായം നെബുക്കദ്നേസർ രാജാവ് എന്ന് പറയുന്ന ഈ ലോകത്തിലെ ഏറ്റവും ശക്തമായ സാമ്രാജ്യത്തിൻ്റെ അധിപനായിരിക്കുന്ന നെബുക്കദ്നേസറിൻ്റെ സ്വപ്നം, താനുണ്ടാക്കിയ ബിംബം, ആ ബിംബത്തെ നമസ്കരിക്കാത്തവരെ തീയിലേക്കിടുന്ന രീതി, ഇതെല്ലാമാണ് 1, 2, 3 അധ്യായങ്ങളിൽ പ്രതിപാദിക്കുന്നത്. കാരണം അവരെ ശിക്ഷിച്ചതും ആ ലോകത്തിൽ ദുരാസമഭൂമിയിൽ ശക്തമായി നിർത്തിയ ഒരു വലിയ ബിംബത്തിൻ്റെ മഹത്വത്തെയൊക്കെയാണ് വർണ്ണിച്ചാണ് അതിനകത്ത് കാണുന്നത്. അപ്പം ബാബേലിലെ എല്ലാ മനുഷ്യരും ആ ബിംബത്തെ നമസ്കരിക്കണമെന്ന് രാജാവ് തീരുമാനിച്ചിരുന്നു. പക്ഷെങ്കിൽ ആയി ആരാധിക്കാത്ത മനുഷ്യരെ രക്ഷിച്ച ദൈവത്തിൻ്റെ പ്രവൃത്തി കണ്ടപ്പോൾ രാജാവിന് താൻ വെറും നിസ്സാരനാണെന്ന് തോന്നി. അങ്ങനെ വളരെ ശക്തനായി കർക്കശക്കാരനായി ഈ രാജാവ് മാനസാന്തരപ്പെടുകയാണ്. അദ്ദേഹത്തിൻ്റെ രക്ഷയെക്കുറിച്ച് അല്ലെങ്കിൽ ദൈവിക ജ്ഞാനത്തെക്കുറിച്ച് സകലത്തെയും സൃഷ്ടിച്ച ദൈവം അവന് തനിക്ക് ബോധിച്ചവനെ ഉയർത്തുന്നു, തനിക്ക് ബോധിക്കാത്തവനെ താഴ്ത്തിക്കളയുന്നു. ആ ദൈവത്തിൻ്റെ വലിയ പ്രവർത്തനത്തിൻ്റെ ആകത്തുക ദർശിച്ചുകൊണ്ട് ഈ നെബുക്കദ്നേസർ രാജാവ് നടത്തുന്ന പ്രസ്താവനയാണ് 4-ാം അധ്യായം. വേണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ടെസ്റ്റ് മണി എന്ന് വേണമെങ്കിൽ പറയാം. സകല ഗോത്രക്കാർക്കും ഭാഷക്കാർക്കും ഭൂമിയിലുള്ള സകലർക്കും നെബുക്കദ്നേസർ എന്ന ഞാൻ അറിയിക്കുന്നത് എന്തെന്നാൽ എന്ന് പറഞ്ഞാണ് അദ്ദേഹം തുടങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം അവസാനത്തിൽ നാം ചിന്തിക്കുമ്പോൾ ഈ രക്ഷാപദ്ധതി അല്ലെങ്കിൽ ഈ വലിയ രക്ഷയുടെ ഭാഗമാകുവാൻ ദൈവം നെബുക്കദ്നേസറിനെ വിളിച്ചു. തൻ്റെ മുൻകാല ചിന്തകളൊക്കെ വെടിഞ്ഞ് ദൈവത്തിൻ്റെ ഈ വലിയ ദൗത്യത്തിന് താൻ വിധേയപ്പെട്ടു. അങ്ങനെ ദൈവിക ദൗത്യം ചെറിയവരെന്നോ വലിയവരെന്നോ വ്യത്യാസമില്ലാതെ ധനവാന്മാരിലേക്കും ഉന്നതന്മാരിലേക്കും അധികാരസ്ഥന്മാരിലേക്കും പോകുന്ന രംഗങ്ങളാണ് അല്ലെങ്കിൽ ഭാഗമാണ് ഈ അധ്യായങ്ങളിൽ തുടർന്ന് ഉള്ള അധ്യായങ്ങളിൽ വളരെ ശക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ ഈ ദാനിയേൽ പ്രവചനം 4-ാം അധ്യായത്തെക്കുറിച്ച് ഇവിടെ അതിൻ്റെയായ ആമുഖം, അതിൻ്റെയായ ഉള്ളടക്കമൊക്കെ കുറിച്ച് നമ്മൾ കണ്ടു. അപ്പോൾ ഈ ദാനിയേൽ പ്രവചനത്തിൽ പ്രധാനമായിട്ടുള്ള ഈ കഥാപാത്രമായ ദാനിയേൽ പ്രവചനം 4-ാം അധ്യായത്തിലുള്ള പ്രധാനമായിട്ടുള്ള കഥാപാത്രം നെബുക്കദ്നേസർ, ഈ ശക്തനായ രാജാവ് ഈ സത്യം, ഈ ശ്രേഷ്ഠമായ സത്യം ഉൾക്കൊണ്ടുവോ ഇല്ലയോ, അതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റുമോ? തീർച്ചയായിട്ടും നെബുക്കദ്നേസറിനെ കുറിച്ച് ഈ 4-ാം അധ്യായം വളരെ വ്യക്തമായിട്ട് പ്രതിപാദിക്കുന്നത് പാസ്റ്റർ നേരത്തെ സംസാരിച്ചതുപോലെ തന്നെ ദൈവത്തിൻ്റെ സർവാധിപത്യം, ദൈവത്തിൻ്റെ സർവാധിപത്യം നെബുക്കദ്നേസർ അംഗീകരിക്കുന്നതായിട്ടാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം ഒരു സ്വപ്നം കണ്ടതിനെക്കുറിച്ച് പിന്നീട് നമ്മൾ വിവരിക്കുന്നത് കാണുവാൻ സാധ്യമാകും. ആ സ്വപ്നത്തിൻ്റെ വ്യക്തത ദാനിയേൽ വരുത്തിയപ്പോഴത്തേന് അത് രാജാവ് തന്നെയാകുന്നു എന്നും, അവിടെ നമ്മൾ അധ്യായത്തിൽ വായിക്കുകയാണെങ്കിൽ ഒരു വലിയ വൃക്ഷം ആണ് കാണുന്നത്. ആ വൃക്ഷം വളരുന്നു, ആ ബലപ്പെടുന്നു, അത് ആകാശത്തോളം ഉയരുന്നു, സർവ്വഭൂമിയുടെയും അറ്റത്തോളം അത് കാണായി വന്നു. അവിടെ പക്ഷികളും മൃഗങ്ങളും എല്ലാം വിശ്രമിക്കുന്നു. അങ്ങനെ എല്ലാത്തിൻ്റെയും സർവസന്യാധിപനായിട്ട് നിങ്ങൾ തന്നെ ഉണ്ട് എന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സ് വളരെയധികം സന്തോഷിച്ചു എന്ന് കാണുവാനായിട്ട് സാധ്യമാകും. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത് ഈ മനുഷ്യൻ അപ്രകാരമൊക്കെയും മാനസാന്തരത്തിൻ്റെ ഒരു അനുഭവത്തിലേക്ക് വന്നു എന്ന്, അല്ലെങ്കിൽ തനിക്ക് ഇതൊക്കെയും കണ്ടപ്പോൾ അദ്ദേഹം അഭിമാനിച്ചു എന്നൊക്കെ പറയുമ്പോഴും പിന്നീടുള്ളതായ സമയത്ത് അദ്ദേഹം അതിൽ നിന്ന് അകന്നു പോകുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധ്യമാകും. ഒരു സ്ഥിരമായ ഒരു അനുഭവത്തിലേക്ക് അദ്ദേഹത്തിന് നിലനിൽക്കുവാൻ കഴിഞ്ഞില്ല എന്നതും കാണുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ ഓർത്തിരിക്കുന്നത് അല്ലെങ്കിൽ ഈ പാഠം, ഈ അധ്യായത്തിൻ്റെ ഈ പ്രത്യേക ഭാഗം വളരെ ശക്തമായിട്ട് പറയുന്നത്
ദൈവത്തെ അംഗീകരിക്കുവാൻ തക്കവണ്ണം, അല്ലെങ്കിൽ ദൈവിക ശക്തി അദ്ദേഹത്തിന് കഴിഞ്ഞ സമയങ്ങളിൽ ഉണ്ടായതായ അനുഭവങ്ങളൊക്കെയും ദാനിയേൽ മുഖേന അത് വിവരിച്ചു കൊടുത്ത സമയത്ത് അത് അംഗീകരിക്കുവാൻ അദ്ദേഹം സന്നദ്ധനായി. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അത് യഥാവിധി മറ്റുള്ള തൻ്റെ ആഭിചാരകന്മാർക്കോ ശകുനവാദികൾക്കോ മന്ത്രവാദികൾക്കോ ഒന്നും പ്രവചിക്കുവാൻ കഴിയാത്തതായ കാര്യങ്ങളാണ് ദാനിയേൽ വെളിപ്പെടുത്തിയത് കൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് ദാനിയേലിൻ്റെ ദൈവം ജീവനുള്ള ദൈവമാണ് എന്നും അവൻ്റെ നാമം ഉയർത്തിപ്പിടിക്കണം, അതുപോലെ തന്നെ ഇന്ന് ഈ അഭിചാരകന്മാരും മറ്റുള്ള ആളുകളെയൊക്കെയും ഭവനങ്ങൾ കുപ്പക്കുന്നാക്കും എന്ന് പ്രസ്താവിക്കുവാനിടയായി തീർന്നു. അതുകൊണ്ടാണ് അവരെല്ലാവരെയും നശിപ്പിച്ച് കളയുമെന്ന് പറഞ്ഞു. ദാനിയേലിൻ്റെ ദൈവത്തിനെതിരായിട്ട് ആരെങ്കിലും പ്രവർത്തിക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അവരെല്ലാം നശിപ്പിച്ച് കളയും. നമ്മൾ വേദപുസ്തകത്തിലെ വലിയ ശക്തന്മാരായ കഥാപാത്രങ്ങൾ കർത്താവായ യേശു ക്രിസ്തുവിലേക്ക് തിരിയുന്നതായിട്ട് നമുക്ക് കാണുന്നു. ദൈവം അവരെ എടുത്ത് ഉപയോഗിക്കുന്നതായിട്ട് നമുക്ക് കാണുന്നു. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകമാണ്, 5:17 അവിടെ എന്താണ് പറയുന്നതെന്നും. അവിടെ ശക്തനായ ഒരു വ്യക്തിയാണ്, അരാം രാജാവിൻ്റെ സേനാപതി ആയിരിക്കുന്ന നയമാനെ കുറിച്ചാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പരാക്രമശാലി ആയിരിക്കുന്ന നയമാന് തൻ്റെ കുഷ്ഠരോഗം മാറാൻ വേണ്ടി ശമരിയിൽ വരുന്നു. അങ്ങനെ പ്രവാചകനിൽ കൂടി തനിക്ക് ഒരു സൗഖ്യം ലഭിക്കുന്നു. പിന്നീട് താൻ മടങ്ങിപ്പോകുമ്പോൾ പ്രവാചകനോട് പറയുകയാണ്, എനിക്കൊരു 2 ചുമട് കോവർ കഴുത പുറത്തു കൊണ്ടുപോകാൻ മണ്ണ് തരണം. കാരണം ഇനി ഞാൻ ഹനനയാകോ ഹോമയാകോ അന്യദൈവങ്ങൾക്ക് അർപ്പിക്കുകയില്ല. വാസ്തവത്തിൽ ഈ ഒരു പാഠത്തിൽ പാസ് നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഈ പാഠം ഈ ചിന്തിക്കുന്ന മുഴുവൻ ദൈവം മുഖപക്ഷമില്ലാത്ത ദൈവം അധികാരസ്ഥന്മാരിലേക്കും ഉന്നതന്മാരിലേക്കും തൻ്റെ ദൗത്യം വ്യാപിപ്പിക്കുന്നതിനെ കുറിച്ചാണ്. നെബുക്കനേസറിനെ കുറിച്ച് ചിന്തിച്ചപ്പോൾ ഇപ്പോൾ ഇവിടെ നമ്മൾ നയമാനെ കുറിച്ചാണ് കാണുന്നത്. ഈ നയമാനും പിൽക്കാലത്ത് രോഗസൗഖ്യം പ്രാപിച്ചു ജീവനുള്ള ദൈവത്തെ ഇസ്രായേലിൻ്റെ ദൈവത്തെ സാക്ഷിപ്പാൻ തയ്യാറെടുത്ത് തീരുമാനമെടുത്ത് താൻ പോകുന്നതായിട്ടാണ് കാണുവാൻ സാധിക്കുന്നത്. ഈ ശക്തന്മാരെക്കുറിച്ച് ഒരു ഇടവേളയ്ക്ക് ശേഷം നമ്മൾ ഈ ചർച്ച നമ്മൾ തുടരുന്നതായിരിക്കും. മാന്യപ്രേക്ഷകരെ, ആരുമെങ്ങും പോകരുത്, ഈ ചർച്ച ഞങ്ങൾ തുടരുന്നു. ദൗത്യം ശക്തന്മാരിലേക്ക് എന്നുള്ളതായ പാഠമണ്ഡലത്തിലേക്ക് മാന്യപ്രേക്ഷകർ ഏവർക്കും വീണ്ടും സ്വാഗതം. ഇവിടെ ദൗത്യം ശക്തന്മാരിലേക്ക്, ഞാൻ ആ ശക്തൻ അല്ലെങ്കിൽ എത്ര വലിയൊരു ശക്തനായിരുന്നു, അല്ലെങ്കിൽ എത്ര വലിയ പദവിയാണ് അദ്ദേഹം അലങ്കരിച്ചിരുന്നത്, അല്ലെങ്കിൽ ആ മനുഷ്യൻ്റെ ആയ സ്വാധീന ശക്തി, മനുഷ്യൻ്റെ ആയ അവനുള്ളതായ സാമ്പത്തികമായ ഒരു ആ ഒരു വലിയ ഉന്നത നിലയിലാണ്, ഇതിനെക്കുറിച്ചാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആ ശക്തനെക്കുറിച്ച് കുറച്ചും കൂടി വിവരിക്കാൻ പറ്റുമോ? എത്ര വലിയ ശക്തനായിട്ടും അദ്ദേഹത്തിൻ്റെ എളിമ വളരെ എടുത്ത് പറയേണ്ടത് തന്നെയാണ്. ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് അദ്ദേഹം വരുന്നു, സൗഖ്യം മാറി. ഒരു ബാല്യക്കാരത്തി ചെറിയൊരു പെൺകുട്ടിയിലേക്കാണ് ഈ ദൗത്യം ഈ വലിയ മനുഷ്യനിലേക്ക് എത്തുന്നത് എന്നതാണ് അതിൻ്റെ പ്രത്യേകത. കേവല അടിമയായി വന്ന ഒരു പെൺകുട്ടിയിൽ നിന്നാണ് ആ ദൗത്യം അവൾ കൈമാറിയത് കൊണ്ടാണ് ഈ വലിയ മനുഷ്യനിലേക്ക് എത്തുന്നത്. ഈ മനുഷ്യന് രോഗസൗഖ്യം ലഭിച്ച ഉടനെ തന്നെ അദ്ദേഹം ഈ ദൈവമല്ലാതെ മറ്റൊരു ദൈവമില്ല എന്ന് തൻ്റെ രാജ്യത്തിൽ പോയി സ്ഥാപിക്കാൻ തയ്യാറാണ്. കാരണം അരാം എന്ന് പറയുന്ന, അരാം രാജ്യം എന്ന് പറയുന്ന ഇസ്രായേലിൻ്റെ ശത്രു രാജ്യം തന്നെയാണ്. എന്നിട്ടും ആ രാജ്യത്തിൽ പോയി ഇനി ഞാൻ ജീവനുള്ള ദൈവത്തെയാണ് ആരാധിക്കുന്നത്, ഒരിക്കലും എൻ്റെ യാഗങ്ങൾ ഹനനയാഗമാകട്ടെ ഹോമയാഗമാകട്ടെ ഇത് അന്യ ദൈവങ്ങൾക്കല്ല, ഇനി എനിക്കൊരു യാഗമുണ്ടെങ്കിൽ സർവശക്തനായ ദൈവത്തിന് വേണ്ടി മാത്രമേ, ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ മുമ്പിൽ മാത്രമേ ഞാൻ അത് അർപ്പിക്കുകയുള്ളൂ എന്ന തീരുമാനത്തോടെ ആ വലിയ മനുഷ്യൻ അവിടെ നിന്ന് പോകുന്നതായിട്ടാണ് കാണുവാൻ സാധിക്കുന്നത്. ഇവിടെ ആവശ്യമാണ് അല്ലേ? ആവശ്യമാണ്, ഒരു ആവശ്യം. അവനൊരു കുഷ്ഠരോഗിയാണ്. അതെ, ആ കുഷ്ഠരോഗം സൗഖ്യപ്പെടണമെങ്കിൽ ആ ജീവനുള്ള ദൈവത്തെങ്കിലേക്ക് തിരിഞ്ഞാൽ മാത്രമേ ആ സൗഖ്യം ലഭിക്കുകയുള്ളൂ എന്ന് അവന് തിരിച്ചറിയാനായിട്ട് അവന് സാധിച്ചു. അതാണ് ഏറ്റവും വലിയ ഒരു കാര്യം. അപ്പം ആ ജീവനുള്ള ദൈവം ഇസ്രായേലിൻ്റെ ദൈവമാണ് എന്നുള്ളത് അവൻ മനസ്സിലാക്കി. നമ്മൾ ഈ നയമാൻ എന്ന് പറഞ്ഞ ഈ കുഷ്ഠരോഗി, അല്ലെങ്കിൽ ഈ വലിയ മനുഷ്യൻ, ആ മനുഷ്യൻ രണ്ട് കാര്യങ്ങൾ അവിടെ എലീശ പ്രവാചകനോട് ആവശ്യപ്പെടുന്നു. ആ രണ്ട് കാര്യങ്ങളെക്കുറിച്ച് പറയാൻ പറ്റുമോ? അത് തന്നെ ഇവിടെ നമ്മൾ പാസ്റ്റർ പ്രതിപാദിച്ചത് തന്നെയാണ്. പറയുകയാണെങ്കിൽ ആ ആരാം രാജാവിൻ്റെ സേനാനായകനെന്ന് പറയുന്നത്, അല്ല പടത്തലവനെന്ന് പറയുന്നത്, ഒരു വലിയ സ്ഥാനം തന്നെയാണ് വഹിക്കുന്നത്. അത്രയും സ്ഥാനം വഹിക്കുന്ന ഒരു മനുഷ്യൻ ഇവിടെ ഇതാ കേവലം ഒരു പ്രവാചകൻ്റെ സന്നിധിയിൽ വന്നിട്ട് അവന് ഇപ്രകാരം തനിക്ക് സൗഖ്യം പ്രാപിപ്പാൻ കഴിയുമെന്ന് അറിഞ്ഞിട്ട് അവൻ സൗഖ്യം പ്രാപിച്ചപ്പോൾ അവൻ ഉടനെ തന്നെ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ, ഇനി ഞാൻ അന്യ ദൈവങ്ങളെ ആരാധിക്കുന്നത്
ഒരവസ്ഥ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകരുത്. അതുകൊണ്ട് തനിക്ക് രണ്ട് കഴുതപ്പുറത്ത് കൊണ്ടുപോകാൻ വേണ്ടി രണ്ട് കഴുത ലോഡ് മണ്ണ് ചുമട് മണ്ണ് എനിക്ക് തരണം. എന്തിനാണെന്ന് ചോദിച്ചാൽ ദൈവത്തിന് ഒരു യാഗപീഠം പണിയാൻ. സി അപ്പോൾ പൂർണ്ണമായിട്ടും ഇനിയും താൻ ഇന്ന് വരെയും അറിഞ്ഞിരുന്ന ദൈവത്തെ പൂർണ്ണമായും ഉപേക്ഷിച്ചുകൊണ്ട് തനിക്ക് സൗഖ്യം നൽകിയതായ തന്നെ വീണ്ടെടുത്തതായ ദൈവത്തെ ആരാധിക്കുവാനുള്ളതായ ഒരു മനോഭാവം അദ്ദേഹത്തിനുണ്ടായി എന്നാണ് അത് കാണുവാൻ സാധ്യമാകുന്നത്. തീർച്ചയായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ദൈവം നമ്മെ ഓരോരുത്തരെയും തിരഞ്ഞെടുക്കുമ്പോൾ, അല്ലെങ്കിൽ അത് സ്ഥാനമാനങ്ങൾ വെച്ചിട്ടൊന്നുമല്ല ദൈവം തിരഞ്ഞെടുക്കുന്നത്, എങ്കിലും ആ തിരഞ്ഞെടുപ്പിനനുസൃതമായിട്ട് ജീവിതത്തെ ക്രമീകരിപ്പാൻ നമുക്കോരോരുത്തർക്കും മനസ്സുണ്ടാകണം. അതാണ് ഈ നയമാൻ്റെ ജീവിതത്തിൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യം. ഒന്നാമത്തെ കാര്യം ഇവിടെ ശരിക്കും പറഞ്ഞാൽ ആ കഴുത കോവർ കഴുതപ്പുറത്ത് കൊണ്ടുപോകാൻ മണ്ണ് ആവശ്യപ്പെടുന്നത്. രണ്ടാമത് ഞാനൊരു സേനാനായകനാണ്. അപ്പോൾ സേനാനായകനാകുമ്പത്തിന് എൻ്റെ രാജാവ് ആ അവിടെയുള്ള ആ രാജാ ആ അതെ ആ ക്ഷേത്രത്തിനുള്ളിൽ ചെന്ന് ആ വിഗ്രഹത്തെ നമസ്കരിക്കുമ്പോൾ ഞാനും എന്തു ചെയ്യും അറിയാതെ ഞാൻ നമസ്കരിച്ചു പോകും. എൻ്റെ അവസ്ഥ ഇതാണ്. അപ്പോൾ ആ അത് എന്നോട് എന്ത് ചെയ്യണം? ക്ഷമിക്കണം. ഒരു ഭയങ്കരമായ ഒരു കാര്യമാണ്. അപ്പോൾ എലീശ പ്രവാചകൻ പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞാൽ നീ സമാധാനത്തോടെ പോയിക്കൊള്ളുക എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവൻ്റെ അവസ്ഥ അറിഞ്ഞ് ഈ രണ്ട് കാര്യങ്ങളാണ് അവിടെ പ്രത്യേകിച്ചൂടെ ആവശ്യപ്പെടുന്നതായിട്ട് നമുക്ക് കാണുന്നു. ഇവിടെ ജാതികളിൽപ്പെട്ട അനേകർ ഈ സത്യം ഉൾക്കൊള്ളുവാനും ഇത് മനസ്സിലാക്കി കടന്നു വരുവാനും ഒക്കെ താല്പര്യം കാണിച്ച് അനേകർ വരുന്നുണ്ട്. അപ്പോൾ അവരോടുള്ള സമീപനം അതെങ്ങനെയായിരിക്കണം? തീർച്ചയായിട്ടും ക്രിസ്തു ഇറങ്ങിച്ചെന്നതുപോലെ ക്രിസ്തുവിൻ്റെ കാലത്ത് ശത്രുക്കളായിരുന്നവരുണ്ട്, ക്രിസ്തുവിനെ പിടിക്കാൻ വന്നവരുണ്ട്. പക്ഷെങ്കിൽ എല്ലാ അതിർവരമ്പിനെയും ലംഘിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു പ്രത്യേക പശ്ചാത്തലത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുവാനല്ല, എളിയവരോട് സത്വർത്തമാനം ഘോഷിക്കുവാനാണ് യഹോവയുടെ ആത്മാവ് എൻ്റെ മേൽ ഉണ്ടായിരിക്കുന്നതെന്ന് പ്രവാചകനായിരിക്കുന്ന യെശയ്യാവ് പറഞ്ഞത് അക്ഷരം പ്രതി തൻ്റെ ജീവിതത്തിൽ നിവർത്തിച്ചുകൊണ്ടാണ് ക്രിസ്തു ഇറങ്ങിച്ചെന്നത്. നമ്മുടെ ഇന്നും ഈ അതിർവരമ്പുകളൊക്കെ പരിഗണിക്കാതെ നമ്മൾ ക്രിസ്തുവിലേക്ക് ജനങ്ങളെ നേടുവാൻ നമുക്ക് കഴിയണം. പക്ഷെങ്കിൽ മറ്റൊരു കാര്യം, ഒരിക്കലും ഒരു വ്യക്തി യേശുവിൻ്റെ അടുക്കലേക്ക് വരുന്നത് മറ്റുള്ളവരുടെ പ്രേരണയാലാകരുത്. യേശുവിൻ്റെ അടുക്കൽ വന്ന അനേകരുണ്ട്, പക്ഷെങ്കിൽ അവരാരും നിലനിന്നില്ല, അവസാനം അവരെല്ലാം മടങ്ങിപ്പോകുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു. ഒരു വ്യക്തിയെ നിലനിർത്തുക എന്ന് പറയുന്നത് ദൈവമാണ്, പക്ഷെങ്കിൽ നമ്മളവരെ നിർബന്ധിക്കല്ല. അതുകൊണ്ട് യേശുവിനെ അറിയണം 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 എന്ന് പറഞ്ഞ് അവരെ നിർബന്ധിക്കല്ല, പക്ഷേ നിർബന്ധിക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് പറയാതിരിക്കുകയും ചെയ്യരുത്. ഇത് പറയണം, നമ്മൾ നിർബാധം പറയണം, യാതൊരു മടിയും കൂടാതെ പറയണം. പക്ഷെങ്കിൽ അവരിൽ പ്രവർത്തിക്കേണ്ടത് പരിശുദ്ധാത്മാവാണ്, അതിന് അത് ദൈവമാണ് ചെയ്യേണ്ടത്. പക്ഷെങ്കിൽ നമ്മൾ ഒരാളെ നിർബന്ധിച്ച് കൊണ്ടുവന്നാൽ ഏതെങ്കിലും ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹം ഏതെങ്കിലുമൊക്കെ കാര്യം സാധിക്കാതെ വരുമ്പോൾ നിങ്ങൾ എന്നെ നിർബന്ധിച്ചുകൊണ്ടാണ് ഞാൻ വന്നത്, ഞാൻ ഇട്ടേച്ചു പോകുമെന്ന് പറഞ്ഞു അദ്ദേഹം പോകും. പക്ഷെങ്കിൽ നിർബന്ധിക്കരുത്, പക്ഷേ അവരോട് പറയേണ്ട ബാധ്യത നമുക്കുണ്ട്, പറയാതെയും ഇരിക്കരുത്. അതെ, ഇപ്പോൾ ശക്തന്മാരിലേക്ക് ഉള്ള ഈ ദൗത്യത്തിൻ്റെ ഈ ഭാഗമായിട്ട് നമ്മൾ തുടർന്ന് നമ്മൾ നോക്കുമ്പോൾ യോഹന്നാൻ 3-ാം അധ്യായം 1-12 ആ ഭാഗത്ത് നമ്മൾ ഒരു ശക്തനായ ഒരു മനുഷ്യനെ കുറിച്ച് നമുക്ക് കാണുന്നുണ്ട്, നിക്കോദിമസ്. ഈ നിക്കോദിമസിൻ്റെ ആത്മീയ ആവശ്യങ്ങൾ എന്താണ്? എന്താണ് അവിടെയുള്ള ആ ഒരു പ്രശ്നം പറയാൻ പറ്റുമോ? ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്നത് നിക്കോദിമോസ് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അരിക്കൽ കടന്നു വരികയാണ്. അത് അവന് വേണ്ടത് വീണ്ടും ജനനം പ്രാപിക്കുക എന്നുള്ളതാണ് നിക്കോദിമോസിൻ്റെ ആവശ്യം. പക്ഷേ നിക്കോദിമോസ് ധരിച്ചു വച്ചിരുന്നത് വീണ്ടും ജനനം പ്രാപിക്കണമെന്ന് കർത്താവ് പറഞ്ഞപ്പോൾ, അല്ലെങ്കിൽ ഒരു പുതുക്കത്തിൻ്റെ അനുഭവം എന്നതിനേക്കാൾ ഉപരിയായിട്ട് നിക്കോദിമോസ് ചോദിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നീ വീണ്ടും ജനനം പ്രാപിക്കണമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് പ്രായമായ ഒരു ഞാൻ, അതായത് കർത്താവായ യേശു ക്രിസ്തുവാണ് പറയുന്നത് നീ വീണ്ടും ജനനം പ്രാപിക്കണം, വീണ്ടും ജനിക്കണമെന്ന് പറയുന്നത് ആവശ്യപ്പെടുന്നത്. അപ്പോൾ ചോദിക്കുക പറയുകയാണ്, ഞാൻ അമ്മയുടെ ഉദരത്തിലേക്ക് ഇനിയും വീണ്ടും പ്രവേശിച്ചിട്ട് ജനിക്കുവാൻ സാധ്യമാകുമോ എന്ന് പറഞ്ഞു. അപ്പോൾ കർത്താവ് പറയുന്നത് വീണ്ടും പറയുകയാണ്, നീ വെള്ളത്താലും ആത്മാവിനാലും വീണ്ടും ജനനം പ്രാപിക്കേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും നമ്മൾ ഓർത്തിരിക്കേണ്ടത് ഒരു പുതുക്കത്തിൻ്റെ അനുഭവത്തിലേക്ക് ഒരു വ്യക്തിക്ക് കടന്നു വരുവാൻ കഴിയുക എന്നുള്ളതാണ്. അഥവാ ക്രിസ്തുവിനെ പിൻപറ്റി ജീവിക്കുക എന്ന് പറയുമ്പോൾ നാം ക്രിസ്തുവിനോടൊപ്പം ചേർന്ന് ജീവിക്കുക എന്നുള്ളതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് നിക്കോദിമോസിനെ സംബന്ധിച്ചിടത്തോളം. നിക്കോദിമോസ് അപ്രകാരം ഒരു പുതുക്കം പ്രാപിച്ച വ്യക്തിയായിട്ട് പിന്നീട് നമുക്ക് കാണുവാൻ സാധ്യമാകും. എന്നാൽ
കർത്താവിൻ്റെ അറിയപ്പെടാത്ത ഒരു ശിഷ്യത്വമായിട്ട് നിക്കോദിമോസ് നിലനിൽക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഓക്കെ, ഇത് നല്ലൊരു ചർച്ചയായിരുന്നു. നമ്മൾ ഈ ചർച്ച നമ്മൾ തുടരുന്നതായിരിക്കും. മാന്യ പ്രേക്ഷകരെ, ആരും എങ്ങും പോകരുത്, നാം പെട്ടെന്ന് തിരികെ എത്തുന്നു. ദൗത്യം ശക്തന്മാരിലേക്ക് എന്നുള്ളതായ പാഠമണ്ഡലത്തിലേക്ക് മാന്യ പ്രേക്ഷകർ ഏവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ശക്തന്മാരെ കുറിച്ചാണ് നമ്മളിവിടെ കാണുന്നത്. നമ്മൾ ശക്തന്മാരെ അനേക ബൈബിൾ കഥാപാത്രങ്ങളെക്കുറിച്ച് കാണുന്നു. ഓരോരുത്തരിലേക്കും ഈ ശ്രേഷ്ഠമായ സത്യം എത്തിച്ചേർന്നത് ഒരു പ്രത്യേക രീതിയിലാണ് ഓരോരുത്തരിലേക്കും. അപ്പോൾ നമ്മൾ നിക്കോദിമോസിനെ കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് നിക്കോദിമോസിൻ്റെ ആ ചർച്ച സംഭാഷണം, നിക്കോദിമോസിൻ്റെ ആ ജീവിത രീതി, ഇതിനെക്കുറിച്ചൊക്കെ കൂടുതലായിട്ട് പറയാൻ പറ്റുമോ? വളരെ ഒരു രാത്രിയിലാണ്, പരീശന്മാരുടെ പ്രമാണിയാണ് നിക്കോദിമോസ്, അവരുടെ അധ്യാപകൻ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേങ്കിൽ യേശുവിൽ നിന്ന് അല്ലെങ്കിൽ യേശു ചെയ്യുന്ന അത്ഭുതങ്ങളെ കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു സംശയം യേശുവിനോട് ചോദിക്കുകയാണ്, പിതാവിൻ്റെ അടുക്കൽ നിന്ന് വന്നിട്ടില്ല എങ്കിൽ നീ ചെയ്യുന്ന പോലെ ചെയ്യാൻ ആർക്കും സാധിക്കുകയില്ല, അതുകൊണ്ട് നിന്നിൽ എന്തോ സ്പെഷ്യാലിറ്റി ഉണ്ട്, അത് ഞാൻ മനസ്സിലാക്കുന്നു എന്ന് യേശുവിനെ കേൾക്കാനും യേശുവിൽ നിന്ന് പഠിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ആ സന്നദ്ധത, തീരുമാനം ദൈവം അറിഞ്ഞപ്പോൾ, യേശു അറിഞ്ഞപ്പോൾ യേശു കർത്താവ് നിക്കോദിമോസിനോട് പറയുകയാണ്, നിക്കോദിമോസ് ഇതൊന്നുമല്ല വലിയ കാര്യം, നീ വെള്ളത്തോലും ആത്മാവിലും ജനിക്കണം, ജനിച്ചില്ലെങ്കിൽ ആർക്കും നനക്കുന്നല്ല ആർക്കും ദൈവത്തിൽ കടക്കാൻ സാധിക്കില്ല. വാസ്തവത്തിൽ പിന്നീട് നമ്മൾ കാണുന്നത് നിക്കോദിമോസിനെ സുവിശേഷത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ ഒന്നും അധികം പരാമർശിക്കപ്പെടുന്നതായിട്ട് കാണുന്നില്ല, അല്ലെങ്കിൽ യേശുവിൻ്റെ ശിഷ്യന്മാരിലേക്ക് മുഖ്യധാരയിലേക്ക് നിക്കോദിമോസ് വരുന്നില്ല. പക്ഷേ പരീശന്മാരുടെ പ്രമാണിയായിരുന്നെങ്കിൽ പോലും അവരിൽ പോലും യേശുവിനെ ഉയർത്തി കാണിക്കുവാൻ നിക്കോദിമോസിനെ കഴിഞ്ഞിട്ടുണ്ട്. നാം നിക്കോദിമോസിനെ കാണുന്നത് 100 റാത്തൽ സുഗന്ധദ്രവ്യവുമായി യേശുവിൻ്റെ ശരീരത്തിൽ പുരട്ടുവാൻ ശിഷ്യന്മാർ ഭയന്ന് മാറി നിൽക്കുകയാണ്. യേശുവിനെ പിടിച്ചെന്നറിഞ്ഞപ്പോഴും എല്ലാവരും ചിതറി ഓടി. അപ്പോഴും സധൈര്യം, ഒരു രഹസ്യ ശിഷ്യനായി അതുവരെ വിളങ്ങിയിരുന്ന താൻ പബ്ലിക്കിൽ യേശുവിൻ്റെ ശരീരത്തിൽ പുരട്ടുവാൻ 100 റാത്തൽ തൂക്കമുള്ള സുഗന്ധദ്രവ്യവുമായി വന്ന് യേശുവിൻ്റെ ശുശ്രൂഷിക്കുന്ന ഒരു പബ്ലിക്കിൽ ശുശ്രൂഷിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഞാൻ യേശുവിൻ്റെ സാക്ഷിയാണ്, ഞാൻ യേശുവിൻ്റെ ശിഷ്യനാണ് എന്ന് ലോകത്തോട് വിളിച്ചു പറയാൻ അല്പം പോലും മടിയില്ലാതെ സധൈര്യം നിൽക്കുന്ന ഒരു നിക്കോദിമോസിലേക്ക് ആ വലിയ ദൗത്യം എത്തിയെന്നാണ് നിക്കോദിമോസിൻ്റെ പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പം നിക്കോദിമോസ് ഒരു രഹസ്യ ശിഷ്യനായിട്ട് തൻ്റെ ജീവിതത്തിൽ തുടർന്നായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അനേകരിന്ന് പല സ്ഥലങ്ങളിലും പല ഭവനങ്ങളിലും ഈ മകൾ സത്യം സ്വീകരിച്ചുകൊണ്ട് അനേകരെ ദൈവസന്നിധിയിലേക്ക് നയിക്കപ്പെടുകയും നയിക്കുന്നതായിട്ടും, അതേപോലെ തന്നെ സ്വയമായി അവരും ദൈവത്തിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഒരുപക്ഷെ അവർ പരസ്യമായിട്ട് പുറത്തു വന്ന് ഒരു വലിയൊരു സാക്ഷിയായിട്ട് നിലനിൽക്കാനായിട്ടൊന്നും സാധിച്ചില്ലെങ്കിൽ പോലും അവർ ദൈവത്തെ ഓട് ചേർന്ന് ആത്മീയ ജീവിതം നയിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. മത്തായിയുടെ സുവിശേഷം 19 അധ്യായം 16-22 വരെയുള്ളതായ ഭാഗങ്ങളിൽ നമ്മൾ നോക്കുമ്പോൾ അവിടെ ഒരു പ്രത്യേകമായ ഒരു സംഭവം നമുക്ക് കാണുവാനായിട്ട് കഴിയും. അതിനെക്കുറിച്ച് വിവരിക്കാൻ പറ്റുമോ? തീർച്ചയായിട്ടും. അവിടെ ഇപ്രകാരം നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ നിക്കോദിമോസിനെ പോലെ തന്നെ ഉള്ള ഒരു വ്യക്തിത്വത്തെയാണ് കാണുന്നത്. പക്ഷേ അദ്ദേഹം കുറേ കൂടി വ്യത്യസ്തമായിട്ടുള്ളത്, ഇതൊരു സാധാരണക്കാരൻ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അദ്ദേഹം വളരെ ധനവാനായ ഒരു മനുഷ്യനായിരുന്നു, ഒരു യുവാവായിരുന്നു. അദ്ദേഹം കർത്താവിൻ്റെ അരിക്കൽ വന്നതിന് ശേഷം പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, അവനോട് പറയാണ്, നിത്യ ജീവൻ പ്രാപിപ്പാൻ ഞാൻ എന്ത് ചെയ്യണമെന്നാണ് ചോദിച്ചത്. കാരണം ബാക്കിയുള്ള ധനപരമായിട്ടുള്ള സമൃദ്ധിയൊക്കെയും തൻ്റെ ജീവിതത്തിലുണ്ട്, തനിക്ക് എല്ലാ കാര്യങ്ങളും ഉണ്ട്, ഇനി തനിക്ക് ആവശ്യം എന്താണ്? നിത്യജീവനാണ്. അത് പ്രാപിപ്പാനായിട്ട് എന്ത് ചെയ്യണം എന്ന് കർത്താവിനോട് ചോദിച്ചപ്പോൾ കർത്താവ് പറയുന്നത് എന്താണെന്ന് അറിയാം? അത് നല്ല ഗുരു എന്ന് വിളിച്ചത് കൊണ്ടാണ് കർത്താവ് ചോദിക്കുന്നത്, എന്നോട് നന്മ ചെയ്യുന്നവനെന്ന് നീ എന്തിനെ എന്നെ ഇങ്ങനെ ഇട്ട് എന്താ പറയുക ഒരു സോപ്പിട്ട് പുകഴ്ത്തി പറയുന്നത് എന്തിനാണെന്ന് ചോദിക്കുന്നു. അതുകൊണ്ട് നീ ജീവനിൽ കടപ്പാൻ ഇച്ഛിക്കുന്നു എങ്കിൽ എന്ത് ചെയ്യണം? കൽപ്പന അനുസരിക്കണമെന്ന് പറയുന്നു. അപ്പം കൽപ്പന അനുസരിക്കണമെന്ന് പറഞ്ഞിട്ട് അതുകൊണ്ട് ഇവിടെ തന്നെ ഉടനെ അത് പ്രതിപാദിച്ചിട്ടുണ്ട്, കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം പറയരുത്, പിന്നെ പറയുകയാണ് നിൻ്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കണം, ഇതൊക്കെയും പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ് ഇതൊക്കെ ഞാൻ എന്ത് ചെയ്യുകയാണ്, ചെറുപ്പം മുതലേ പാലിച്ചു വരുന്ന ഒരാളാണ്. അപ്പോൾ ദൈവവുമായിട്ടല്ലെങ്കിൽ ദൈവീക വചനവുമായിട്ടൊക്കെയും അറിവുള്ള ജ്ഞാനമുള്ള ഒരാൾ തന്നെയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനും അതുപോലെ തന്നെയായിരുന്നു. അദ്ദേഹത്തിന് ഇനിയുള്ള ഒരു ആവശ്യമെന്ന് പറയുന്നത് നിത്യജീവൻ മാത്രമായിരുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ ചിന്താഗതി. പക്ഷേ കർത്താവ് പറയുകയാണ്, നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കണം, അപ്പോൾ മാത്രമേ നിനക്ക് എന്നെ അനുഗമിക്കുവാൻ കഴിയുകയുള്ളൂ എന്ന് പറഞ്ഞ്.
അവനവന് വളരെയധികം സമ്പത്തുള്ളവനായതുകൊണ്ട് അവൻ പിന്തിരിഞ്ഞു പോയി എന്നാണ് വേദപുസ്തകം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പലപ്പോഴും മനുഷ്യൻ ധനത്തിൽ വലിയ ആശ്രയത്വം വെക്കുന്ന ആളുകളുണ്ട്. ഇന്നും നമുക്കത് കാണുവാനായിട്ട് സാധ്യമാകും. ഇത് മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായത്തിലും ലൂക്കോസിൻ്റെ സുവിശേഷം 19-ാം അധ്യായത്തിലാണ് ഈ ധനികനായ മനുഷ്യനെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ ഇത് താരതമ്യം ചെയ്യുമ്പോൾ ഒരു വ്യക്തി ആ സത്യം ഏറ്റെടുത്ത് അദ്ദേഹം ആ ദൈവത്തെ തന്നെ അംഗീകരിച്ചുകൊണ്ട് ജീവിക്കുന്നു. വേറൊരുത്തൻ എന്താണ്, അവന് അവസരം ലഭിച്ചു, ഈ സത്യം വെളിച്ചം അവന് ലഭിച്ചു, പക്ഷേ അത് നിഷേധിച്ച് അവൻ കടന്നുപോയി. നമ്മൾ പ്രധാനമായിട്ട് ഒരു മനുഷ്യൻ ഈ ലോകം മുഴുവൻ അവൻ നേടി, പക്ഷേ അവൻ്റെ സ്വന്തം ജീവനെ അവൻ നഷ്ടപ്പെടുത്തി കളഞ്ഞാൽ പിന്നെ അവൻ എന്താണ് നേട്ടം? അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ പറ്റും? പാസ്റ്റർ പറഞ്ഞത് മത്തായിയുടെ സുവിശേഷത്തിൽ യുവ ധനികനെ കുറിച്ച് പറയുമ്പോൾ ലൂക്കോസ് 19-ൽ വലിയ ധനവാനായ മനുഷ്യനായിരിക്കാൻ സഖായിയെ കുറിച്ചാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ ക്രിസ്തുവിൻ്റെ വചനങ്ങൾ കേട്ടിട്ടും ക്രിസ്തുവിനെ അടുത്തറിയാൻ സാധിച്ചിട്ടും മറ്റ് ധനവാൻ ദുഃഖിച്ചു പോയി കളഞ്ഞു. കാരണം ചെറുപ്പം മുതലേ ഞാൻ കൽപ്പന പ്രമാണിക്കുന്നു, നിത്യജീവനാണ് എനിക്ക് ആവശ്യം, കൽപ്പനയല്ല നിനക്ക് ഉള്ളത്, അപ്പോഴും കൽപ്പന ലംഘനമാണ്, നിനക്ക് സമ്പത്താണ്, സമ്പത്ത് നിൻ്റെ വിഗ്രഹമായി നിൽക്കുന്നു, അതുകൊണ്ട് ഒന്നാമത്തെ കൽപ്പനയാണ് നീ ലംഘിച്ചിരിക്കുന്നത്, അതുകൊണ്ട് നീ ഇത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കാൻ പറയുമ്പോഴും മനസ്സിലാതെ പോയി കളഞ്ഞു. നേരെ മറിച്ച് ധാരാളം ധനം സമ്പാദിച്ച മനുഷ്യനാണ് ഈ സഖായി എന്ന് പറയുന്ന മനുഷ്യൻ. ഈ സഖായി എല്ലാവരിൽ നിന്നും പിടിച്ചു മറിച്ച് തൻ്റെ ജോലിയുടെ ഭാഗമായി റോമൻ ഖജനാവിലേക്ക് ചുങ്കം നിർബന്ധിച്ചടയ്ക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. പക്ഷെങ്കിൽ ക്രിസ്തുവിനെ കണ്ടു കഴിഞ്ഞപ്പോൾ ആ കുറ്റബോധം, ക്രിസ്തു അങ്ങോട്ട് പറഞ്ഞില്ല, ആ കുറ്റബോധം കൊണ്ട് അവൻ പറയാണ് ഞാൻ 4 മടങ്ങ് മടക്കി കൊടുക്കാം. യഥാർത്ഥത്തിൽ ഇതാണ് ശരിയായ ഒരു മനസ്സാന്തരം. അവനുള്ളത് വിറ്റുകൊടുക്കാൻ ദൈവം പറഞ്ഞില്ല, ക്രിസ്തു പറഞ്ഞില്ല, പക്ഷെങ്കിൽ ക്രിസ്തുവിൽ നിന്ന് കേട്ടപ്പോൾ അവന് തന്നെ സ്വയമായി മനസ്സിലായി സമ്പത്ത് എന്നെ അപകടകാരിയാക്കും, പക്ഷെങ്കിൽ ഞാൻ അങ്ങോട്ട് പറയുകയാണ് എനിക്ക് ഉള്ളത് 4 മടങ്ങ് ഞാൻ മടക്കി കൊടുത്തേക്കാം, ഞാൻ ചതിവായി പിടിച്ചു പറിച്ചിട്ടുണ്ടെങ്കിൽ 4 മടങ്ങി മടക്കി കൊടുക്കാം. ശരിയായ രൂപാന്തരം എന്ന് പറയുന്നത് ക്രിസ്തുവാണ് ഒരു ഏതൊരു മനുഷ്യൻ്റെയും വലിയ നിക്ഷേപം. ആ ക്രിസ്തുവിന് പ്രാമുഖ്യം കൊടുത്ത് പ്രാധാന്യം കൊടുത്ത് ആ ക്രിസ്തുവിൻ്റെ കൽപ്പനകളെ ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ ഈ ലോകത്തിൽ മറ്റൊന്നും ഒന്നിനേക്കാൾ വലുതല്ല, ക്രിസ്തുവിനേക്കാൾ വലുതല്ല പദവിയായിക്കോട്ടെ പണമായിക്കോട്ടെ സ്ഥാനമാനങ്ങളായിക്കോട്ടെ ഒന്നുമല്ല എന്ന് ഈ സഖായിയുടെ അനുഭവമാണ് നമ്മെ ഇവിടെ വെളിപ്പെടുത്തുന്നത്. നല്ലൊരു ചർച്ചയായിരുന്നു. സ്റ്റുഡിയോയിൽ കടന്നു വന്ന് ഇത്രയും നേരം നമ്മളോട് പങ്കുവച്ച ആലോചനകൾ പങ്കുവച്ച പ്രത്യേകിച്ച് നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. മാന്യ പ്രേക്ഷകരെ, വളരെ നല്ലൊരു ചർച്ചയായിരുന്നു. നമ്മളും നമ്മുടെ ജീവിതത്തിൽ ദൈവത്തെ ഉൾക്കൊണ്ടുകൊണ്ട് എത്ര വലിയ ധനവാന്മാരായിരുന്നാലും അവനെ ഉൾക്കൊണ്ടുകൊണ്ട് അവന് വേണ്ടി ജീവിക്കുവാൻ തീരുമാനമെടുക്കാം. നന്ദി, നമസ്കാരം.